ഹലോ ഗൈസ്, AC-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാംസങ് ഫുൾ ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ സൗണ്ട് പ്രോബ്ലമാണ്. സ്പിന്നിലിടുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. നമ്മൾ ഫസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ വർക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് നല്ല സൗണ്ട് ഉണ്ടാവും. ഇതുപോലെ തട്ടുന്ന സൗണ്ടായിട്ട് നമുക്ക് തോന്നും. ഒന്നെങ്കിൽ ഇതിൻ്റെ ഹബ്ബ് പൊട്ടിയിട്ട് ബെയറിങ്ങൊക്കെ കംപ്ലൈൻ്റ് ആയാലും വരും, അല്ലെങ്കിൽ ഇതിലെ സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആയാലും വരും. ഏതായാലും നമുക്ക് അയച്ചു നോക്കിയിട്ട് നോക്കാം. അതിൻ്റെ ബോർഡ് പിന്നെ കാര്യങ്ങളൊക്കെ ഊരി വെച്ചാണ്. ചെക്ക് ചെയ്ത സമയത്ത് ഹബിൻ്റെ ഒരു ലെഗ് ക്രാക്കായിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ ഉണ്ട് ക്രാക്ക്, അങ്ങനെ ഒരു ക്രാക്ക് ഉണ്ട്. ഇങ്ങനെ വന്നാലും പൊട്ടിയിട്ട് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് നല്ല സൗണ്ട് ഉണ്ടാവും. അയച്ചു നോക്കിയിട്ട് സസ്പെൻഷനും പ്രോബ്ലം ഉണ്ടെങ്കിൽ സസ്പെൻഷനും പണി മാറ്റേണ്ടി വരും. ഹബ്ബ് എന്തായാലും മാറ്റണം.